ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം പറയുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെ ആയിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളോരോ ബേഡിനും ഓരോ കോഡ് നമ്പർ പറയുന്നുണ്ടാവും. അപ്പോൾ ആ കോഡ് നമ്പർ പറഞ്ഞ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് O1O2 എന്നാണ്. ആദ്യമായി വരുന്നത് ഗ്രേ പൈഡ് മെയിലും സിനമൺ പേള് ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽറ്റ് പെയർ കോക്ടെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണിത്. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് O1 ആണ്. നമുക്ക് പ്രൈസ് വരുന്നത് 2400 രൂപയാണ്. ഗ്രേ പൈഡ് മെയിലും സിനമൺ പേള് ഫീമെയിലുമാണ്. ഇവർക്ക് 1 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പേരാണ്. കോഡ് വരുന്നത് O1. അടുത്ത വരുന്നത് ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഗ്രേ പൈഡ് മെയിലും ഗ്രേ പേള് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. 2 ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് പെയറിന് പ്രൈസ് വരുന്നത് 2400 രൂപയാണ്. ഗ്രേ പൈഡാണ് മെയില്, ഗ്രേ പേളാണ് ഫീമെയിൽ വരുന്നത്. ഈ ഒരു പെയർ ബ്രീഡിംഗ് പെയർ കോക്ടെയിലിന് നമുക്ക് കോഡ് വരുന്നത് O2 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 2400 രൂപയാണ്. അടുത്ത വരുന്നത് ഒരു അഡൽറ്റ് പെയറാണ്. ലൂട്ട്ന ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലും ഫിഷർ പൈഡ് ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽറ്റ് പെയറാണ്. ഇതൊരു സെറ്റ് ബോണ്ടഡ് പെയറാണ്. ഇതിനെ ബോണ്ട് ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് O3 എന്നാണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. ഒലിവ് ഫിഷർ പൈഡാണ് ഫീമെയിൽ, ലൂട്ട്ന ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലാണ്. ഈ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് O3 ആണ്. അടുത്തായിട്ട് വരുന്നത് ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. മെയിൽ വരുന്നത് ഗ്രീൻ ഫിഷർ പൈഡ് ഓപ്ലൈനും ഫീമെയിൽ വരുന്നത് ഒലിവ് ഫിഷർ പൈഡുമാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് O4 ആണ്. പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ മെയിൽ വന്നിട്ട് ഗ്രീൻ ഫിഷർ പൈഡ് ഓപ്ലൈനാണ്, ഫീമെയിൽ വന്നിട്ട് ഒലിവ് ഫിഷർ പൈഡ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഇപ്പോൾ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് O4 ആണ്. അടുത്തായിട്ട് വരുന്നത് ഒരു DNA കാർഡോട് കൂടിയ ബ്രീഡിംഗ് പെയറാണ്. അവർക്ക് ഓൾഡ് DNA അവൈലബിൾ ആണ്. അപ്പോൾ വയലറ്റ് ഫിഷർ ഫീമെയിലും കൊബാൾട്ട് ഫിഷർ മെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് O5 ആണ്. വയലറ്റ് ഫിഷർ ഫീമെയിലും കൊബാൾട്ട് ഫിഷർ മെയിലുമാണ്. അപ്പോൾ DNAയുടെ കൂടി ഈ ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് 1600 രൂപ. അടുത്തായി വരുന്നത് ഗ്രീൻ ഫിഷർ ഓപ്ലൈൻ മെയിലും ഒലിവ് ഫിഷർ ഓപ്ലൈൻ ഫീമെയിലും ആയിട്ടുള്ള ഒരു 6 to 7 മാസം പ്രായം വരുന്ന പെയറാണ്. ഇവരെ ബോണ്ട് ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കൊന്ന് കോഡ് വരുന്നത് O6 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. രണ്ടുപേരും ഫിഷർ ഓപ്ലൈൻ തന്നെയാണ്. ഒരാൾ ഗ്രീൻ ഫിഷർ ഓപ്ലൈനും ഒരാൾ ഒലിവ് ഫിഷർ ഓപ്ലൈനുമാണ്. 2 ലൈനേജ് പെയറാണിത്. ഗ്രീൻ ഫിഷർ ഓപ്ലൈന് മെയിലും ഒലിവ് ഫിഷർ ഓപ്ലൈൻ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2300 രൂപയാണ്. അടുത്തായി വരുന്നത് 10 ഫിഞ്ചസ് അടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും സെമി അഡൽട്ട് സ്റ്റേജിലുള്ള ബേഡാണ്.
അപ്പോൾ ഈ 10 പേർക്കും കൂടി നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. എല്ലാവരും വൈറ്റ് ഫിഞ്ചസ് തന്നെയാണ്. അവർക്ക് കോഡ് വരുന്നത് O7 ആണ്. ഫിഞ്ചസിൻ്റെ 10 പേരടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് O7 ആണ്. എല്ലാവരും വൈറ്റ് ഫിഞ്ചസ് തന്നെയാണ്. അപ്പോൾ വൈറ്റ് ഫിഞ്ചസിൻ്റെ ഈ ഒരു സെമി അഡൽറ്റ് പെയറിന് നമുക്കിന്ന് ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. 10 പേരടങ്ങുന്ന ബാച്ചാണിത്. അടുത്ത വരുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ അഡൽറ്റ് 3 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. 3 പേരും അഡൽറ്റ് പെയർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു 3 പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1050 രൂപയാണ്. കോഡ് വരുന്നത് O8 ആണ്. ജംബോ ഫിഞ്ചസിൻ്റെ 3 അഡൽറ്റ് പേരടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്കിന്ന് കോഡ് വരുന്നത് O8 ആണ്. പ്രൈസ് വരുന്നത് 1050 രൂപയാണ്. അടുത്ത വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഫാൺ കളറ് 3 സെമി അഡൽറ്റ് പെയർ അടങ്ങുന്നൊരു ബാച്ചാണ്. അപ്പോൾ ഈ ഒരു 3 പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. ഇതിപ്പോൾ 1-2 മാസം കൂടെ ആകുമ്പോഴേക്കും ഇവരെ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഇപ്പോൾ 3 പേരടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് O9 ആണ്. ഇപ്പോൾ ഫാൺ കളർ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചിന് നമുക്ക് കോഡ് വരുന്നത് O9 ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് വേസിൽപ്പെട്ടൊരു ബാച്ചാണ്. അതിനകത്ത് 2 ലൂട്ട്ന പീച്ചുണ്ട്, 2 കൊബാൾട്ട് പീച്ചുണ്ട്, ഒരു വയലറ്റ് പീച്ചുണ്ട്, ഒരു മോവ് പീച്ചുണ്ട്. ഇവർക്ക് നമുക്ക് പ്രായം വരുന്നത് ഒരു 3.5 മാസം തൊട്ട് 5 മാസം വരെയാണ്. അപ്പോൾ ഈ ഒരു 6 പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 2500 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് O10 ആണ്. ലൂട്ട്ന പീച്ച് 2 പേര്, കൊബാൾട്ട് പീച്ച് 2 പേര്, വയലറ്റ് പീച്ച് ഒരാൾ, മോവ് പീച്ച് ഒരാൾ. അങ്ങനെ 6 പേരടങ്ങുന്ന ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2500 രൂപ. കോഡ് വരുന്നത് O10 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.